ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആമീസ് മോം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ടേബിൾ ഷീറ്റ് എങ്ങനെ ഷീറ്റ് വിരിച്ചു എന്ന് അറിയാത്ത രീതിയിൽ എങ്ങനെ വിരിക്കാം, അല്ലെങ്കിൽ ബബിൾസ് ഒന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് വിരിക്കാം എന്നുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ഞാൻ പുതിയ ഷീറ്റ് വിരിച്ചപ്പോൾ ഞാനത് നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ആമീസ് മോം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ടേബിള് നന്നായിട്ട് പൊടിയൊന്നുമില്ലാതെ കുറച്ച് വെള്ളമൊക്കെ തൊട്ട് അടിപൊളിയായിട്ട് തുടച്ച് മെനയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് ഇതിൻ്റെ മുകളിൽ സൈഡൊക്കെ സെറ്റാക്കിയിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ ഷോപ്പിൽ നിന്ന് മുറിച്ച് മേടിച്ചതാണ്. നാല് ഭാഗവും നന്നായിട്ട് സെറ്റാക്കിയിട്ടൊന്ന് വിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒരു സൈഡിലേക്ക് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഈ ചില്ലിൽ നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കാം. വെള്ളമൊഴിക്കുമ്പോൾ ഒരു പിശുക്കും കാണിക്കേണ്ടതില്ല. താഴത്തോട്ടൊക്കെ നന്നായിട്ട് വെള്ളം വീഴും. അപ്പോൾ നമ്മുടെ ചെയറും ടേബിളിൻ്റെ അടുത്തുള്ള സാധനങ്ങളെല്ലാം മാറ്റി വയ്ക്കുക. അതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മറ്റേ ഭാഗവും ഇതുപോലെ തിരിച്ചു വച്ചിട്ട് അവിടെയും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പിശുക്ക് നമ്മൾ കാണിക്കേണ്ട കേട്ടോ. നന്നായിട്ട് വെള്ളം ചെല്ലണം, എങ്കിലേ നമ്മൾ ബബിൾസ് ഒന്നുമില്ലാതെ നമ്മുടെ ടേബിൾ ഷീറ്റ് നന്നായിട്ട് വിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ആമി മോൾ ഇതിൽ ഓടിപ്പാഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. വെള്ളമാണല്ലോ, ഒന്ന് തെന്നി കളിക്കാനൊക്കെ ആയിട്ട് ആമിക്കുട്ടി അതിലെ പരക്കം മാഞ്ഞ് നടക്കുന്നുണ്ട്. ഷീറ്റൊന്ന് നേരെയാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു വൈപ്പർ ഉപയോഗിച്ചിട്ട് ബബിൾസ് ഒന്നുമില്ലാതെ സാവധാനം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ഷീറ്റിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായാൽ മാത്രമേ ബബിൾസ് ഒന്നുമില്ലാതെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടുക. അപ്പോൾ വെള്ളം ഒഴിക്കാൻ ഒട്ടും മടി കാണിക്കേണ്ടതില്ല. ഇതുപോലെ സാവധാനം എല്ലാ ഭാഗത്തും ഇതുപോലെ നല്ല വലിച്ചു കൊടുക്കണം. താഴെ നമ്മുടെ ടൈലൊക്കെ നന്നായിട്ട് വെള്ളം നനയും കേട്ടോ. അവിടെ നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ നമ്മുടെ ടേബിൾ ഷീറ്റ് നന്ന ഭംഗിയിൽ നന്നായിട്ട് ഈസി ആയിട്ട് നമ്മൾ വിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും ചില്ലാണെന്നേ തോന്നുകയുള്ളൂ, പക്ഷെ നമ്മൾ ഷീറ്റ് നന്നായിട്ട് വിരിച്ചത് കൊണ്ടാണ് ബബിൾസ് ഒന്നുമില്ലാതെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നാല് സൈഡും തൂങ്ങിക്കിടക്കുന്ന ഷീറ്റിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ടേബിളിൻ്റെ കട്ടിംഗ് അനുസരിച്ച് തന്നെ നമുക്ക് ഒരു കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഷീറ്റ് മുറിച്ച് കളയുന്നില്ല, കാരണം ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് കുട്ടികൾ ഷീറ്റ് ഇങ്ങനെ പൊക്കുമ്പോൾ പിന്നെയും അതിൻ്റെ ഉള്ളിലേക്ക് ബബിൾസ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇനി ബബിൾസ് കയറുകയാണെങ്കിൽ ഷീറ്റ് ഇതുപോലെ ഒരു സൈഡിലോട്ട് മറിച്ചിട്ടിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു വൈപ്പർ ഉപയോഗിച്ചിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് നമ്മുടെ ടേബിൾ ഷീറ്റ് നല്ല ഈസി ആയിട്ട് നമുക്ക് വിരിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.